മന്ത്രി വി ശിവൻകുട്ടി ഔദ്യോഗിക വസതിയായ റോസ് ഹൗസിലേക്ക് സകുടുംബം താമസം മാറി. ഭാര്യ പാർവതിയുടെ കുട്ടിക്കാല ഓർമ്മകളിൽ നിറഞ്ഞു നിന്ന റോസ് ഹൗസിന്റെ കൗതുകമുള്ള ചരിത്രം കൂടി അവർ ഓർത്തെടുക്കുന്നു. മന്ത്രിയായി 3 മാസങ്ങൾക്ക് ശേഷം വി ശിവൻകുട്ടി ഔദ്യോഗിക വസതിയിലേക്ക് താമസമാകുമ്പോൾ ഭാര്യ പാർവതി ദേവിക്ക് ഇത് സമ്മാനിക്കുന്നത് ഗൃഹാതുര ഓർമ്മകളാണ്. അതിന്റെ സന്തോഷം മന്ത്രി മറച്ചുവെക്കുന്നില്ല. അത് പറഞ്ഞിട്ടുണ്ട്, മുമ്പ് പി കെ വി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഇവിടെ നിന്നിട്ടുണ്ട്, ഈ റോസ് ഹൗസ് നിന്നിട്ടുണ്ട്. ശ്രീ എം എൻ ഗോവിന്ദൻ നായർ മന്ത്രിയായിരുന്ന അവസരത്തിലും സ്കൂൾ പഠിക്കുമ്പോൾ ഈ വീട്ടിൽ വരികയും പോവുകയും നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഓർമ്മയുണ്ട്. പി ഗോവിന്ദപിള്ളയുടെ മകളായ പാർവതിയുടെ വല്യമ്മാവൻ എം എൻ ഗോവിന്ദൻ നായർ 1973 മന്ത്രിയായിരിക്കെ താമസിച്ച റോസ് ഹൗസ്. പി കെ വി മുഖ്യമന്ത്രിയായിരുന്ന 1978-79 കാലത്ത് താമസിച്ചിരുന്ന അതേ റോസ് ഹൗസ്. ആ സമയങ്ങളിൽ പി ജി ഇടയ്ക്കിടെ റോസ് ഹൗസിൽ കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്നു. പി ജിയുടെ സഹോദരി ലക്ഷ്മിക്കുട്ടിയമ്മയുടെ ഭർത്താവാണ് പി കെ വി. അന്ന് കുട്ടിയായിരുന്നു പാർവതി. സ്കൂളിൽ പഠിക്കുന്ന കാലമാണ്. അപ്പോൾ അന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളായിരുന്നുകൊണ്ട് ഇത്രയും വലിയ കോമ്പൗണ്ടും വലിയൊരു വീടും ബ്രിട്ടീഷ് മോഡലിലുള്ള ബംഗ്ലാവും ഒക്കെ അന്ന് വളരെ രസകരമായി തോന്നിയിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഓർമ്മകളിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്ന ഒരു വീടാണ് റോസ് ഹൗസ്. മറ്റേത് മന്ത്രി മന്ദിരത്തിനേക്കാളും നമുക്ക് വൈകാരികമായി ബന്ധമുള്ള ഒരു വീടാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ വലിയ സന്തോഷമുണ്ട്. അന്നത്തെ ഒരു കൗതുകമുള്ള ചരിത്രം കൂടി പറയാം. സി പി ഐയും സി പി എമ്മും ഒരു മുന്നണിയല്ല. പക്ഷേ പി ജി റോസ് ഹൗസിലിരുന്ന് എഴുതുന്ന സി പി ഐ വിരുദ്ധ എഡിറ്റോറിയൽ പി കെ വിയുടെ ജീവനക്കാരനാണ് ദേശാഭിമാനിയിൽ കൊണ്ടുകൊടുത്തിരുന്നത്. ഈ കഥ പി ജി പലപ്പോഴും പറയുന്ന തമാശയായിരുന്നുവെന്ന് അവർ ഓർത്തു. പാർവതിയുടെ കുട്ടിക്കാലത്തിന്റെ കഥകളിൽ നിറഞ്ഞുനിന്ന റോസ് ഹൗസിൽ അങ്ങനെ ഞങ്ങളും താമസം തുടങ്ങിയെന്ന് മന്ത്രി എഫ് ബിയിലും കുറിച്ചു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.